ഇടുക്കിയിൽ കുഴൽക്കിണർ റീചാർജിംഗ് സംവിധാനത്തിന്റെ രണ്ടാം ഘട്ട പരിശോധനയ്ക്കായി ഭൂജല വകുപ്പ് ഉദ്യോഗസ്ഥർ ജലസാമ്പിൾ ശേഖരിച്ചു. ജലത്തിന്റെ ഗുണമേന്മ ലാബിൽ പരിശോധിക്കും. മന്ത്രി റോഷി അഗസ്റ്റിന്റെ നിർദ്ദേശപ്രകാരമാണ് നടപടി. മേൽക്കൂരിൽ നിന്നും ശേഖരിക്കുന്ന ജലം കുഴൽക്കിണറ്റിലേക്ക് എത്തിച്ച് കുടിവെള്ളക്ഷാമത്തെ അകറ്റുന്ന സജ്ജീകരണം നിരവധി ജനങ്ങളാണ് ഏറ്റെടുത്തത്. നിരവധി വീടുകളിലും സ്ഥാപനങ്ങളിലും ഇത് നടപ്പിലാക്കി കഴിഞ്ഞു. ഇത്തരത്തിൽ മുൻകാലങ്ങളിലും അടുത്ത നാളുകളിലും കുഴൽക്കിണർ റീചാർജിംഗ് സംവിധാനം ഒരുക്കിയ വീടുകളിലാണ് ഭൂജല വകുപ്പ് പരിശോധനയ്ക്കായി എത്തിയത്. ജിയോളജിക്കൽ അസിസ്റ്റന്റ് പ്രതിഭ രവീന്ദ്രൻ, മറ്റ് ഉദ്യോഗസ്ഥരായ ജ്യോതി ബാബു, അബ്ദുൾ ഗഫർ തുടങ്ങിയ തിരുവനന്തപുരം, കോട്ടയം, ഇടുക്കി ജില്ലകളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥ സംഘത്തിന്റെ നേതൃത്വത്തിലാണ് പദ്ധതി നടപ്പിലാക്കിയ കിണറുകളിൽ പരിശോധന നടന്നത്. കുഴൽക്കിണർ റീചാർജ് നടപ്പിലാക്കിയ കുഴൽക്കിണറ്റിലെ ജലസാമ്പിൾ ശേഖരിച്ചു. വെള്ളത്തിന്റെ ശുദ്ധത, ഗുണമേന്മ, ഉപയോഗക്ഷമത തുടങ്ങിയവയിൽ തൊടുപുഴ ലാബിൽ പരിശോധന നടത്തും. തുടർന്ന് ലഭിക്കുന്ന റിപ്പോർട്ട് വകുപ്പിന് കൈമാറും. റീചാർജ് ചെയ്ത സ്ഥലങ്ങളിൽ ഞങ്ങൾ സാമ്പിൾ എടുക്കുകയാണ്. ബോർവെല് റീചാർജ് ചെയ്യുന്നതിന് ഭാഗമായിട്ട് എന്തെങ്കിലും ബാക്ടീരിയോളജിക്കൽ കണ്ടാമിനേഷൻ വരുന്നുണ്ടോ, വേറെന്തെങ്കിലും കണ്ടാമിനേഷൻ വരുന്നുണ്ടോന്ന് അറിയാൻ വേണ്ടിയിട്ട് രൂക്ഷമായ വളർച്ച കേരളത്തെ പാടെ വലച്ചിരുന്നു. എന്നാൽ കുഴൽക്കിണർ റീചാർജ് സംവിധാനം ഒരുക്കിയ വീടുകൾക്കും സ്ഥാപനങ്ങൾക്കും കുടിവെള്ളക്ഷാമം ഉണ്ടായില്ല. ഇതോടെയാണ് സംവിധാനത്തിന് കൂടുതൽ പ്രചാരമേറിയത്. റീചാർജ് ചെയ്യാത്ത ആൾക്കാർ തീർച്ചയായിട്ടും ഇത് എല്ലാവരും തന്നെ റീചാർജ് ചെയ്യണമെന്നാണ് നമുക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. അങ്ങനെയാണെങ്കിൽ വെള്ളം വറ്റിപ്പോവുകയില്ല, കുറെ കൂടി മെച്ചപ്പെട്ട വെള്ളം നമുക്ക് കിട്ടുകയും ചെയ്യും. മലയാളി ചിരി ക്ലബിന്റെയും റിവൈറ്റ് ഹൈഡ്രോ സിസ്റ്റത്തിന്റെയും നേതൃത്വത്തിൽ പദ്ധതി ജനങ്ങളിലേക്ക് എത്തിയിരുന്നു. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ കട്ടപ്പനയിൽ പദ്ധതിയുടെ ജില്ലാതല ഉദ്ഘാടനവും നടത്തി. തുടർന്ന് സംവിധാനത്തിന്റെ ഉപയോഗവും ആശയങ്ങളും ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനായി മന്ത്രി റോഷി അഗസ്റ്റിന്റെ നേതൃത്വത്തിൽ യോഗങ്ങളും ചേർന്നിരുന്നു. ഇതിന്റെ ഭാഗമായി സംവിധാനം നേരിട്ട് മനസ്സിലാക്കാൻ ഉദ്യോഗസ്ഥർ വിവിധ സ്ഥാപനങ്ങളിലും വീടുകളിലുമാണ് മുൻപ് സന്ദർശനം നടത്തിയത്. ഇതിന്റെ തുടർച്ചയായി അടുത്ത നടപടിയെന്നോണമാണ് മന്ത്രി റോഷി അഗസ്റ്റിന്റെ നിർദ്ദേശപ്രകാരം റീചാർജിംഗ് സംവിധാനം ചെയ്ത കുഴൽക്കിണറിലെ ജലം പരിശോധിക്കാൻ ഉദ്യോഗസ്ഥർ എത്തിയത്. കേരളാവിഷൻ ന്യൂസ്, ഇടുക്കി.